ജ്ഞാചക്ഷുർബോധിത ആജമീഡഃ ചിത്വാ സ്വേഷു സ്നേഹപാശാൻ ദൃഢിംനോ നിത്യകാമ പ്രാതൃസന്ദർശിതാദ്വ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് അപ്രകാരം അന്തർമുഖമായ ജ്ഞാനത്താൽ പ്രജ്ഞ അചഞ്ചലനായ ബോധ്യമേർപ്പെട്ട അജമീഡ വംശജനായ മഹാരാജാവ് ധൃതരാഷ്ട്രർ തന്റെ ദൃഢനിശ്ചയത്താൽ കുടുംബ സ്നേഹത്തിന്റെ ഗാഠബന്ധത്തെ തൽക്ഷണം ഛേദിച്ചു. അങ്ങനെ അദ്ദേഹം തന്റെ അനുജനായ വിതുരരുടെ നിർദ്ദേശപ്രകാരം മോക്ഷമാർഗത്തിൽ ചരിക്കുവാനായി ഉടൻ തന്നെ കൊട്ടാരം ഉപേക്ഷിച്ചു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ദുഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതിമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ സുജാതാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്നായിട്ട് കാണാൻ കേൾക്കാൻ പറ്റുന്നുണ്ടോ? മൈക്കുണ്ട് മാതാജിക്ക്. ഇപ്പൊ മൈക്കുണ്ട് അല്ലേ? അതുകൊണ്ടാ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അഞ്ചാമത്തെ ഭാവാർത്ഥം വേണം അല്ലേ? ഭാവാർത്ഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്ത്വം ത്വമത്ശരണേ ലോകേ ബലാദ് ഹംസി അബലാൻ ബലി നരദേവോ ഇവേഷേണ നഡ്വത് കർമ്മണ ദ്വിജഃ. ഇവിടെ ആരെ കുറിച്ചാ പറയുന്ന? കലിയെ കാണുന്നതിന്. കലിപുരുഷനെ ആര് കാണുന്നു? ആരാ കാണുന്നത് കലിപുരുഷനെ? ആരാണ് കാണുന്നത്? പരീക്ഷിത്ത് മഹാരാജാവ് കലിപുരുഷനെ കാണുന്നതിനാണ് പറയുന്നത് അല്ലെ? കലിപുരുഷനെ ശിക്ഷിക്കുന്നതും അദ്ദേഹത്തെ പുകഴ്ത്തുന്നതും ഒക്കെയാണ് ഈ അധ്യായത്തിൽ വരിക. അപ്പൊ കലിപുരുഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നു. അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, ആരാണ് നീ? നീ ബലവാനായി കാണപ്പെടുന്നു, എന്നിട്ടും എന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന നിസ്സഹായരായവരെ വധിക്കാനുള്ള സാഹസം നീ കാട്ടിയിരിക്കുന്നു. നീ നരദേവനെ പോലെ രാജാവിനെ പോലെ സ്വയം വേഷം ധരിച്ചിരിക്കുന്നുവെങ്കിലും നിന്റെ പ്രവർത്തികൾ ദ്വിജന്മാരായ ക്ഷത്രിയർക്ക് യോജിച്ചതല്ല അല്ലെ? അപ്പൊ എന്താണ്? ഒരു ബലവാനാണെങ്കിൽ ആരെയാണ്? ശത്രുക്കളെ എല്ലാം അല്ലെങ്കിൽ പീഡിതരെ എല്ലാം എന്താണ്
സഹായിക്കേണ്ട ആളാണ്, സംരക്ഷിക്കേണ്ട ആളാണ് ബലവാൻ എന്ന് പറയുമ്പോൾ അല്ലേ. അപ്പൊ ശക്തിയുള്ളവൻ. അപ്പൊ ശക്തിയുള്ളവൻ ശക്തിഹീനരെ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം. അപ്പൊ എല്ലാവർക്കും സംരക്ഷണം കൊടുക്കേണ്ടതാണ് ഒരു ബലവാന്റെ കടമ. പക്ഷെ എന്നിട്ട് നീ എന്ത് ചെയ്യുന്നു? രാജാവായ എന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന നിസ്സഹായരായവരെ വധിക്കാനുള്ള സാഹസം എന്ന് പറയുമ്പോൾ എന്താണ്? അത്രയ്ക്ക് ധൈര്യം അല്ലേ, അത് കാണിക്കുന്നു നീ എന്നാണ് പറയുന്നത്. അപ്പൊ നീ നരദേവനെ പോലെ, രാജാവിനെ പോലെ വേഷം ധരിച്ചിരിക്കുന്നു. പക്ഷെ നിന്റെ പ്രവൃത്തികൾ എന്താണ്? ക്ഷത്രിയന് യോജിച്ചതല്ല. ദ്വിജന്മാരായ ക്ഷത്രിയർ, ദ്വിജൻ നമ്മൾ പഠിച്ചു എന്താണ്? 2 ജന്മം കിട്ടുന്നവരാണ് അല്ലേ. അതായത് വേദങ്ങൾ പഠിക്കുന്ന ആളാണ് അല്ലേ. അപ്പൊ വേദങ്ങളെല്ലാം പഠിച്ച ക്ഷത്രിയർക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒന്നാമത് വർണ്ണവ്യവസ്ഥയിൽ 2ാം സ്ഥാനത്ത് നിൽക്കുന്നു. അതിനു പുറമെ ക്ഷത്രിയർ എന്ന് പറയുന്നതാണ് രാജ്യത്തെ സംരക്ഷിക്കേണ്ടവർ അല്ലെ, പ്രജകളെ സംരക്ഷിക്കേണ്ടവർ, അതിർത്തികളെ സംരക്ഷിക്കേണ്ടവർ, രാജ്യത്തിനകത്തുള്ള എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഭരണകർത്താക്കൾ. അപ്പൊ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പൊ ദ്വിജന്മാരായ ക്ഷത്രിയർ, നിന്നെ കണ്ടിട്ട് എന്താണ്? ഒരു ദ്വിജനെ പോലെ തോന്നുന്നു അല്ലേ. പക്ഷെ ബലവാനായതുകൊണ്ട് ക്ഷത്രിയരാണ് ബലവാന്മാരല്ലേ. അപ്പൊ അവരുടെ കൈകൾക്കെല്ലാം നല്ല നീളം ഉണ്ടായിരിക്കും, കാൽമുട്ടിനും താഴെ അവരുടെ കൈകൾ നീണ്ടു കിടക്കുമെന്നാണ് പറയുന്നത്. അത് അവരുടെ ശക്തിയാണ് പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് കാണുന്നത്. അപ്പൊ നീ ഒരു ക്ഷത്രിയനെ പോലെ കാണുന്നു, ക്ഷത്രിയനെ പോലെ, രാജാവിനെ പോലെ വേഷം ധരിച്ചിരിക്കുന്നു. പക്ഷെ നിന്റെ പ്രവൃത്തികളൊന്നും ഏതാണ്? വേദ പഠനം നടത്തിയ ക്ഷത്രിയർക്ക് യോജിച്ചതല്ല. അതായത് സംസ്കാരശൂന്യമായിട്ടാണ് നീ എന്ത് ചെയ്യുന്നത്? പെരുമാറുന്നത്. ബ്രാഹ്മണീയ സംസ്കാരത്തിന് യോജിക്കാത്ത തരത്തിൽ, ബ്രാഹ്മണീയ സംസ്കാരത്തിലാണ് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നുള്ള വർണ്ണം, അതേപോലെ തന്നെ 4 ആശ്രമ വ്യവസ്ഥകളും ഒക്കെ വരുന്നത്. ഇതെല്ലാം ഭഗവാന് സൃഷ്ടിക്കപ്പെട്ടതാണ്. പക്ഷെ നിന്റെ പെരുമാറ്റം നേരെ തിരിച്ച്. നേരത്തെ ഇതുപോലെ നമ്മൾ ഭഗവത്ഗീതയിൽ അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, എന്താണ്? നീ വലിയ പണ്ഡിതനെ പോലെ സംസാരിക്കുന്നു, പക്ഷെ നിന്റെ പ്രവൃത്തി പണ്ഡിതന് യോജിച്ചതല്ല എന്ന് പറയുന്നുണ്ടല്ലേ, നമ്മളത് ഓർക്കുന്നുണ്ട്. കൃഷ്ണ അതേപോലെ ഭാവാർത്ഥം ശീല പ്രഭുപാദർക്ക് ജയം. ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യരെയും ദ്വിജന്മാരെന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് 3 ഉന്നത വർണ്ണങ്ങളാണ് അല്ലേ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യർ. അവർക്കാണ് പാണ്ഡിത്യം നേടാനുള്ള അവകാശം, വേദങ്ങൾ പഠിക്കാനുള്ള അവകാശം. എന്തെന്നാൽ ഈ ഉന്നത കുലജാതർക്ക് ദ്വിജന്മമുണ്ട്, 2 ജന്മമുണ്ട്. മാതൃപിതൃ ബന്ധത്തിലൂടെയുള്ള ആദ്യ ജന്മവും ഉത്തമ വിശ്വാസയോഗ്യനും നിർവ്യാജനുമായ ആചാര്യൻ അഥവാ ആത്മീയ ഗുരുവിൽ നിന്നും ആത്മീയ ദീക്ഷ സ്വീകരിക്കുന്നതിലൂടെ ഒരു 2ാം ജന്മവും. അപ്പൊ ആത്മീയ ദീക്ഷ എന്ന് വെച്ചാൽ വേദപഠനം ആരംഭിക്കുന്നതാണ്. അങ്ങനെ 2ാമത്തെ ജന്മവും കിട്ടുന്നു. ആരാണ് അവിടെ? ആരിൽ നിന്നാണ്? ഉത്തമനായ നിർവ്യാജനായ എന്ന് വെച്ചാൽ കളവില്ലാത്ത എന്ന് പറയുമ്പോൾ എന്താണ്? ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യൻ, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ആത്മീയ ഗുരുവിൽ നിന്നും ആത്മീയ ദീക്ഷ സ്വീകരിക്കുന്നു. അപ്പൊ അവിടെ എന്ത് കിട്ടുന്നു? സാംസ്കാരികമായ പുനർജീവനം ഉണ്ട് എന്നാണ് ദ്വിജർക്ക്. അതായത് അവർ ബ്രാഹ്മണിക്കൽ സംസ്കാരം പാലിക്കുന്നവരായിരിക്കും. ആകയാൽ ക്ഷത്രിയരും ദ്വിജന്മാരാണ്, 3 കൂട്ടരും ദ്വിജന്മാരാണ്. അവരുടെ കർത്തവ്യം, ക്ഷത്രിയരുടെ കർത്തവ്യം നിസ്സഹായരായവരുടെ സംരക്ഷണമാകുന്നു. അപ്പൊ എന്താണ്? ആരിൽ നിന്നെങ്കിലും സംരക്ഷണം സ്വീകരിക്കേണ്ടവരാണ് നിസ്സഹായർ അല്ലെ. അവരെ സംരക്ഷിക്കേണ്ടതാണ് ആരുടെ ഉത്തരവാദിത്തം? ക്ഷത്രിയർ. ക്ഷത്രിയ രാജാക്കന്മാർ നിസ്സഹായവരെ സംരക്ഷിക്കുകയും ഖലന്മാരെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യും. ഖലൻ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ഭഗവാന് വിശ്വാസമുള്ളവരെ നമ്മൾ ദേവന്മാരെന്ന് പറയും അല്ലേ, അല്ലാത്തവരെ നമ്മൾ അസുരന്മാരെന്ന് പറയും. ഭഗവാന് വിശ്വാസമില്ല. അപ്പൊ ഖലൻ എന്ന് പറയുന്നത് ഏതാണ്? അസുര സ്വഭാവമുള്ളവരാണ്, ഭഗവാന് വിശ്വാസമില്ലാത്തവര്. അവരെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ്. ആരാ? ക്ഷത്രിയർ. ഭഗവത് പ്രതിനിധികളായി കരുതപ്പെടുന്നു. ഭഗവാന്റെ പ്രതിനിധികളാണ് ആരാ? ക്ഷത്രിയർ. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട്
രാജ്യം ഭരിക്കുന്ന, അവർക്ക് അതുകൊണ്ട് ഒരു ദൈവികത്വമൊക്കെ കൊടുക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രാജാവ് താമസിക്കുന്നിടത്ത് തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ പറയുന്ന കൊട്ടാരത്തിന് കോവിൽ അല്ലെ, കോവിലകം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കോവിലകം കോവിലകം എന്നാണ് പറയുന്നത്. അതായത് അതെ, അത് കാരണം എന്താണ്, ഭഗവാന്റെ പ്രതിനിധികളായിട്ടാണ് രാജാക്കന്മാരെ കാണുന്നത്. അതുകൊണ്ട് അവർ താമസിക്കുന്നിടം കോവിൽ. കോൻ ഇതൊക്കെ പറയുന്നത് ആരെയാണ്? ഭഗവാനെ പറയുന്നതാണ്. അപ്പൊ ഭഗവാനെ റെപ്രസെന്റ് ചെയ്യുന്നവര് എന്താണ് താമസിക്കുന്നിടം കോവിലകം. അപ്പൊ ഇവിടെ എന്താണ്, ഇവർ ആരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണ് ക്ഷത്രിയർ. ഭരണാധിപന്മാരുടെ ക്രമാനുസാരമായ കർമ്മങ്ങളിൽ എപ്പോഴെങ്കിലും ക്രമവിരുദ്ധം ഉണ്ടാകുമ്പോൾ ആസ്തിക്യ, ഇനി ഇത് വാക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. ആസ്തിക്യ എന്ന് വെച്ചാൽ ഈശ്വര ഭക്തിയിൽ അധിഷ്ഠിതമായ എന്നാണ് ആസ്തിക്യ. ആ രാജ്യം പുനഃസ്ഥാപിക്കാനായി അവിടെ ഒരു ഭഗവത് അവതാരം ഉണ്ടാകുന്നു. അപ്പൊ എവിടെയെങ്കിലും ഏതാണ് ഭരണത്തിന് കോട്ടം തട്ടുമ്പോഴാണ് ആര് വരുന്നത്? ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ആ പുതിയ രാജാവ് വരുന്നത് എന്നാണ്. ഭഗവാന്റെ അവതാരവും ഉണ്ടാകുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്ത് ആയിട്ട് അവതരിച്ചു? നമ്മുടെ ദ്വാപര യുഗത്തില് ആരായിട്ട്? ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലേ? അതാര് വധിക്കുന്നതിന് വേണ്ടിയിട്ട്? കളകള പിഴുത് കളയുന്നതിന് വേണ്ടിയിട്ടല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. മനസ്സിലാകുന്നുണ്ടോ? കളകളെന്ന് പറഞ്ഞപ്പോ മനസ്സിലായല്ലോ. ദുര്യോധനാദികൾ അല്ലെ? അതെ. കലിയുഗത്തിൽ നിസ്സഹായരായ പാവമൃഗങ്ങൾ, വിശേഷിച്ചും ഭരണാധിപന്മാരിൽ നിന്നും എല്ലാവിധ സംരക്ഷണവും ലഭിക്കേണ്ടതായ ഗോക്കൾ ഏതൊരു തടസ്സവും കൂടാതെ കൊല്ലപ്പെടുന്നു. കലികാലത്തില് ബ്രാഹ്മണ സംസ്കാരം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗോക്കൾക്കും ബ്രാഹ്മണർക്കും ഒന്നും വേണ്ടത്ര പരിചരണവും സംരക്ഷണവും ലഭിക്കുന്നില്ല. അപ്പോൾ ഗോക്കൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ സമ്പത്താണ്. പിന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗോക്കളായിരുന്നു അല്ലെ? ശ്രീകൃഷ്ണ ഭഗവാൻ ഇഷ്ടപ്പെട്ടത് ഗോക്കളായിരുന്നു. അപ്പൊ പ്രഭുപാദർ പറയുന്നുണ്ട്, ഒരു പശു വീട്ടിലുണ്ടെങ്കിൽ ആ വീട് നന്നായിട്ട് ജീവിക്കും. ഒന്ന് ഐശ്വര്യം വരും അല്ലെ? ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം ഉണ്ടാകും. ഭഗവാൻ ഇഷ്ടപ്പെട്ട മൃഗമാണ്. അതുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം അവിടെ ഉണ്ടാകും. പിന്നെ പശു നമുക്ക് എന്തെല്ലാം തരുന്നു അല്ലേ? നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും പാലിലൂടെയും ചാണകത്തിലൂടെയും, ഗോമൂത്രം തന്നെ പരിശുദ്ധമാണ്. ഒരുപാട് നമുക്ക് കൃഷിക്കൊക്കെ വളരെ ഉപയോഗമുള്ളതാണ്. പിന്നെ ഒരുപാട് മിൽക്ക് ഉണ്ട്, പാല് കൊണ്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അപ്പം നമുക്ക് കൃഷി നന്നായിട്ട് നടത്താനുള്ള ചാണകവും ഒക്കെ നമുക്ക് തരുന്ന, അങ്ങനെ ഒരു പശു ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതം സുഖമായിരിക്കും എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് നല്ല ധാരാളം ആദായങ്ങളും പിന്നെയും പിന്നെയും പശുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഒരു പശു മതി, പിന്നെ ആ കുടുംബത്തിന് കഴിയാനുള്ള എല്ലാ വസ്തുക്കളും കിട്ടും എന്നാണ്. കുറച്ച് ഭൂമിയും ഒരു പശു ഉണ്ടെങ്കിൽ ആർക്കും നന്നായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്. അപ്പൊ ഗോക്കൾ ഏതൊരു തടസ്സവും കൂടാതെ കൊല്ലപ്പെടുന്നു കലികാലത്തില്. അപ്പൊ ഭരണാധിപന്മാർ എന്ത് ചെയ്യുന്നു? അവരെ സംരക്ഷിക്കുന്നില്ല. ഭരണാധികാരികളുടെ മൂക്കിന് താഴെ ഇത്തരം ദുഷ്കൃത്യങ്ങൾ നടക്കുന്നതിനാൽ അവർ പേരിന് പോലും ഭഗവത് പ്രതിനിധികൾ ആകുന്നു, പേരിന് മാത്രം. അപ്പൊ എന്താണ്? ശരിയായിട്ടുള്ള ഭഗവത് പ്രതിനിധിയാണെങ്കിൽ ഗോക്കളെയും ബ്രാഹ്മണരെയും ഒക്കെ നല്ല പോലെ സംരക്ഷിക്കും. ഇപ്പൊ അവരെന്താണ്? പേരിന് ഭഗവാന്റെ പ്രതിനിധികൾ എന്ന് പറയും. നാമമാത്രമായിട്ട് അവരെ പ്രതിനിധികൾ എന്ന് പറയാനായിട്ട് സാധിക്കൂ. കാരണം അവരവരുടെ കർത്തവ്യത്തിൽ നിന്നും എന്ത് ചെയ്യുന്നു? അകന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്, കർത്തവ്യം പാലിക്കുന്നില്ല. അത്തരം പ്രബലരായ ഭരണാധികാരികൾ വേഷത്തിൽ അഥവാ ഉദ്യോഗസ്ഥാനത്തിൽ പാവം ജനങ്ങളുടെ ഭരണകർത്താക്കളാകുന്നു. ആരാണ്? പ്രബലരാണ്, ശക്തരാണ്, പക്ഷെ എന്താണ്? ബ്രാഹ്മണ സംസ്കാരം ഇല്ലാത്തവരാണ് അല്ലെ? അപ്പൊ അത് കാരണം എന്താണ്? അവർക്ക് പാവപ്പെട്ട ജനങ്ങളുടെ ഭരണകർത്താക്കളായി അവരെ എന്ത് ചെയ്യാൻ വേണ്ട വിധത്തിൽ പരിപാലിക്കാതെ അവർക്ക് വേണ്ട ഉപദ്രവങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ അവർ വിലകെട്ടവരും ഒരുപാട് അധികാരമൊക്കെ ഉള്ള പ്രബലരാണ്. പക്ഷെ അവരെന്താണ്? വിലകെട്ടവരാണ്. ദ്വിജന്മാരുടെ സാംസ്കാരിക സമ്പത്തില്ലാത്ത അഥവാ സാംസ്കാരികമായ പുനർജീവനമില്ലാത്ത താണതരം വ്യക്തികളാകുന്നു. അപ്പൊ കലികാലത്തെ ഭരണാധിപന്മാരെ കുറിച്ച് ശ്രീല പ്രഭുപാദർ പറയുന്നത് എന്താണ്? വ്യാഖ്യാനം കൊടുക്കുന്നത് സംസ്കാരമില്ലാത്തവരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. താണതരം വ്യക്തികളാണ്. അപ്പൊ നമുക്കിപ്പോൾ പല
കർത്താക്കളെ കുറിച്ച് നമുക്കത് മനസ്സിലായിട്ടുണ്ട് അല്ലേ. അഥവാ നീചന്മാരും ആകുന്നു. കാരണം എന്താ? ഗോക്കളെ എല്ലാം വധിക്കുന്നു. ആത്മീയമായി അപരിഷ്കൃതരായ അഥവാ ആദ്യ ജന്മം മാത്രമുള്ള നീച കുലജാതരായ വ്യക്തികളിൽ നിന്നും നീതിയോ അല്ലെങ്കിൽ സമാവസ്ഥയിലുള്ള ആചരണമോ സമഭാവത്തിലുള്ള ഉപചാരമോ ആരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ എന്താണ്? അവരൊന്നും വേദങ്ങൾ പഠിച്ചിട്ടില്ല, അങ്ങനെ വേദപാണ്ഡിത്യം ഇല്ലാത്തവരും കൂടെ ആയതുകൊണ്ട് ഏത് കാണത്തില്ല? സമഭാവന അല്ലേ. അപ്പൊ ആത്മാവ് പരമാത്മാവ് എന്നൊക്കെയുള്ള ആശയങ്ങൾ പിടികിട്ടിയിട്ടുള്ളവർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാകും. അതേപോലെ നീതിയും എല്ലാവർക്കും ഒരേപോലെ നീതി നടപ്പാക്കാനും ഒക്കെ സാധിക്കണമെങ്കിൽ വേദപഠനമൊക്കെ ഉണ്ടായിരിക്കണം. അതായത് എന്താണ്? ഭഗവാന്റെ എല്ലാം ഗ്രന്ഥങ്ങൾ ഉൾക്കൊണ്ടവരായിരിക്കണം. ആകയാൽ കലിയുഗത്തിൽ ദുർഭരണ നിമിത്തം ഏവരും അസന്തുഷ്ടരാണ്. ആധുനിക മാനവ സമൂഹം ആത്മീയ സംസ്കാരത്താൽ ദ്വിജന്മമല്ല അഥവാ ആത്മീയ പുനരുജ്ജീവനം ലഭിച്ച ഒന്നല്ല. നമ്മൾ വായിച്ചതാണ്. ആകയാൽ ദ്വിജന്മാരല്ലാത്ത ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ജനങ്ങളുടെ സർക്കാർ നിശ്ചയമായും കലിയുടെ സർക്കാരാണ്. അപ്പൊ എന്താണ്? ശരിയായിട്ടുള്ള ബ്രാഹ്മണിക സംസ്കാരമില്ലാത്ത ഭരണകർത്താക്കൾ ഭരിക്കുന്ന ഈ ഭരണം എന്താണ്? കലിയുടെ സർക്കാരാണ് എന്നാണ് പറയുന്നത്. കലിയുഗത്തിന്റെ അല്ലെങ്കിൽ കലിയുടെ സ്വഭാവമുള്ള സർക്കാരാണ്. അതിലേവരും അസന്തുഷ്ടരാണ്. ഇപ്പൊ കലിയുഗത്തിന്റെ പ്രത്യേകതയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ. അപ്പൊ എല്ലാവർക്കും എപ്പോഴും സങ്കടവും അല്ലേ, ബുദ്ധി കുറഞ്ഞവരും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കലിയുടെ സർക്കാരിൽ ആർക്കും സന്തോഷിക്കാനായിട്ട് സാധിക്കത്തില്ലല്ലോ. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്ത്വം കൃഷ്ണേ ഗതേ ദൂരം സഹ ഗാന്ധീവ നോക്കട്ടെ, ഗാന്ധീവ ധന്വന ശോച്യോ അസ്യ അശോച്യാൻ രഹസേ പ്രഹരൻ വധം അർഹസി എന്നാണ്. യസ്ത്വം ത്വം അല്ലെ, യസ്ത്വം കൃഷ്ണേ ഗതേ ദൂരം സഹ ഗാന്ധീവ ധന്വന ശോചോ അസി അശോച്യാൻ രഹസി പ്രഹരൻ വധം അർഹസി. ശോചോ അസി അശോച്യാൻ രഹസി പ്രഹരൻ വധം അർഹസി. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്ത്വം കൃഷ്ണേ ഗതേ ദൂരം സഖ ഗാന്ധീവ ധന്വന ശോചോ അസി അശോച്യാൻ രഹസി പ്രഹരൻ വധം അർഹസി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രധാന പദാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ. കാരണമായി ത്വം നീ തെമ്മാടി എന്ന് വെച്ചാൽ എന്താണ്? സംസ്കാരശൂന്യൻ അല്ലേ. കൃഷ്ണേ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗതേ പോയ ശേഷം ദൂരം ദൃഷ്ടിപഥത്തിൽ നിന്നും സഹ ഒപ്പം ഗാന്ധീവം എന്നു പേരായ ധനുസ് ധന്വന വാഹകൻ അതായത് അർജുനൻ ശോച്യ കുറ്റവാളി അസി നിന്നെ ആയി കരുതുന്നു അശോച്യ നിരപരാധി രഹസി ഒരു വിജന സ്ഥലത്തെ പ്രഹരൻ പ്രഹരിക്കുന്നു വധശിക്ഷയ്ക്ക് അർഹസി അർഹിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ കലിപുരുഷനെ കുറിച്ച് പരീക്ഷിത്ത് പറയുന്ന അഭിപ്രായം എന്താണ്? നിനക്ക് എന്താണ്? നീ ആരാണ്? സംസ്കാരശൂന്യനാണ് അല്ലെ. സംസ്കാരശൂന്യനായ നീ എപ്പോഴാണ് നീ നിന്റെ രൂപം കൊണ്ടത്? കൃഷ്ണനും അദ്ദേഹത്തിന്റെ സഖനും ഏതാണ്? സഖി അല്ലെ, അല്ലെങ്കിൽ എന്താ പറയുക, സഖാവ് അല്ലെ ആയ ആരും കൂടെ പോയപ്പോഴാണ്? അർജുനനും അല്ലെ. അർജുനൻ ഗാന്ധീവധാരിയായ അർജുനൻ അല്ലെ. അപ്പൊ എന്താ അവിടെ ഉദ്ദേശിക്കുന്ന? ഗാന്ധീവം എന്തിയ അർജുനൻ എന്താണ്? എല്ലാ തിന്മകളെയും ഇല്ലായ്മ ചെയ്യുന്ന ആളാണ് അല്ലെ. ഭഗവാന്റെ സുഹൃത്തും കൂടെ ആയിട്ടുള്ള. അപ്പൊ രണ്ടുപേരും പോയപ്പോ നീ എന്തു ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിരപരാധികളായ ആളുകളെ എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ മൃഗങ്ങളെയും ആളുകളെയൊക്കെ വിജന സ്ഥലത്ത് വെച്ച് നീ പ്രഹരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിജന സ്ഥലത്ത് വെച്ച് എന്ന് പറയുന്നത് എടുത്തു പറയുകയാണ്. കാരണം എന്താണ്? ആരും സഹായത്തിനില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് എന്ത് ചെയ്യുന്നു? പാവങ്ങളെ എന്ത് ചെയ്യുന്നു? പീഡിപ്പിക്കുന്നു, വധിക്കാനും ഉപദ്രവിക്കാനും ഒക്കെ നോക്കുന്നു. അപ്പൊ അത്രയ്ക്ക് സംസ്കാരശൂന്യനാണ് എന്നാണ് അവിടെ പറയുന്നത്. രഹസ്യമായിട്ട് അല്ലെ, ആരും കാണാത്തടത്ത് വെച്ച് ചെയ്യുമ്പോൾ അത് രഹസ്യമായിട്ടാണ്. അത് ആരെയാണ് ഉപദ്രവിക്കുന്നത്? ശക്തിഹീനരെയാണ്
നിരപരാധികളെയാണ് ഉപദ്രവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ തെമ്മാടി ഭഗവാൻ ശ്രീകൃഷ്ണനും ഗാന്ധീവധാരിയായ അർജുനനും ദൃഷ്ടിപഥത്തിൽ നിന്നും അപ്രത്യക്ഷമായതിനാലാണോ നീ നിരപരാധിയും നിഷ്കളങ്കയുമായ ഈ പശുവിനെ പ്രഹരിക്കാനുള്ള സാഹസം കാട്ടിയത്? അപ്പൊ സാഹസം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ആയിട്ടാണ് ഇവിടെ പറയുന്നത്. അത്രയ്ക്ക് ധൈര്യം നീ കാട്ടിയത് എന്തുകൊണ്ടാണ്? ഭഗവാനും ഭഗവാന്റെ സുഹൃത്തായ അർജുനനും ഇവിടെ നിന്നും അപ്രത്യക്ഷമായി നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്തേക്ക് പോയി അല്ലേ? അപ്പൊ അതുകൊണ്ടാണോ നീ എന്താണ് ഒരു നല്ല ജീവിയെ അല്ലെ, ഏറ്റവും നല്ല ഒരു ജീവിയെ ഉപദ്രവിക്കാൻ, അതും വിജന സ്ഥലത്ത് വെച്ച് ഉപദ്രവിക്കാനായിട്ട്, അത് നിരപരാധിയായ ആളിന് എന്ത് ചെയ്യുന്ന, മൃഗത്തെ ഉപദ്രവിക്കാനായിട്ട് നീ തുടങ്ങി. അപ്പൊ എന്താണ്, നീ അപരാധിയാണ്, നീ വധശിക്ഷയ്ക്ക് അർഹനായിരിക്കുന്നു. അപ്പൊ ഉപദ്രവിച്ചത് കൊണ്ട് നിനക്ക് എന്ത് ശിക്ഷ നൽകണം? വധശിക്ഷ തന്നെ നൽകേണ്ടതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ രാജ്യം എന്ന് പറയുന്നത് അത്രയ്ക്ക് പ്രശസ്തമായതാണ്. ബ്രാഹ്മണ സംസ്കാരത്തിൽ ജീവിക്കുന്ന ജനതകളാണ് അവിടെ ഉള്ളത്. ആ ജനതയുടെ ഇടയിൽ ഒരാൾ എന്ത് ചെയ്യുന്നു? അപരാധിയായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ കലിപുരുഷനാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ഈശ്വരനെ അഥവാ ഭഗവാനെ സ്പഷ്ടമായി ബഹിഷ്കരിച്ച സംസ്കാരത്തിൽ അർജുനനെ പോലുള്ള ഭക്തരായ യോദ്ധാക്കൾ കാണപ്പെടുകയില്ല. അപ്പൊ എന്താണ്, പാണ്ഡവരെല്ലാം ആരായിരുന്നു? അങ്ങേയറ്റം ഭക്തരായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഒരു ജനതയെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ധർമ്മരഹിതമായ ആ രാജ്യത്തെ കലിയുഗ സഹചരന്മാർ മുതലെടുക്കുകയും ഏകാന്തമായ അറവുശാലകളിൽ പശുവിനെ പോലുള്ള നിഷ്കളങ്ക മൃഗങ്ങളെ കൊല്ലാൻ വട്ടം കൂട്ടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പം ധർമ്മം നശിച്ചു അല്ലെ? അപ്പൊ ധർമ്മം നശിച്ച ഈ കലിയുഗത്തിൽ എന്ത് ചെയ്യുന്നു? ആ കലിയുഗത്തിലെ ആളുകൾ, സഹചരന്മാർ, ആ കലിയുഗത്തിലെ ആരാണ്? മനുഷ്യർ എന്ത് ചെയ്യുന്നു? ഏകാന്തമായ അറവുശാലകളിൽ പശുവിനെ പോലുള്ള മൃഗങ്ങളെ കൊല്ലാൻ എന്ത് ചെയ്യുന്നു? ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണ്? ധർമ്മരഹിതമായ ഒരു രാജ്യമാണ് ഇപ്പൊ നിലവിലിരിക്കുന്നത്. ഭഗവാന്റെ സഖാവും പോയതുകൊണ്ട്. അത്തരം മൃഗ കശാപ്പുകാരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ധർമ്മശീലരായ രാജാക്കന്മാർ പിന്താങ്ങുന്നു. അപ്പൊ എവിടെ അധർമ്മമുണ്ടോ, അല്ലെങ്കിൽ ബ്രാഹ്മണ സംസ്കാരം ഇല്ലാതാവുന്നുവോ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, സാധുക്കളെ അല്ലെ, സാധുക്കളെന്ന് വെച്ചാൽ എന്താ, നിരപരാധികളെ വധിക്കുന്നത്, പീഡിപ്പിക്കുന്നത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ എന്താണ്, അത് ചെയ്യുന്നവരെയെല്ലാം വധശിക്ഷയ്ക്ക് വിധേയരാക്കണം. ധർമ്മിഷ്ഠനായ ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം വിജനമായ ഒരു സ്ഥലത്ത് നിഷ്കളങ്കനായ ഒരു ബാലനെ നിഷ്കരണം വധിക്കുന്ന കൊലയാളിയും ഏകാന്തമായ സ്ഥലത്ത് നിരപരാധികളായ മൃഗങ്ങളെ കൊല്ലുന്നവനും തുല്യ രീതിയിലുള്ള കുറ്റവാളികളാണ്. ഇരുവരും വധശിക്ഷയ്ക്ക് അർഹരാണ്. അപ്പൊ ഇവിടെ ഒരു ഉപമ പറഞ്ഞിരിക്കുന്നു. ഏതാണ്? വിജനമായ സ്ഥലത്ത് നിഷ്കളങ്കനായ ബാലനെ നിഷ്കരുണം വധിക്കുന്ന അല്ലേ? അപ്പൊ ഒട്ടും ദയയില്ലാതെ ഒരു നല്ല കുട്ടിയെ വിജനമായ സ്ഥലത്ത് വധിക്കുന്ന ആള് കൊലയാളിയാണ്. അയാള് ഏതാണ്? അയാളും ആരും തുല്യമാണ്? നിരപരാധികളായ മൃഗങ്ങളെ, അതും ഏകാന്തമായ സ്ഥലത്ത് കൊല്ലുന്നവനും ഏതാണ്? ഒരേപോലെ തെറ്റ് ചെയ്യുന്നവരാണ്. അവർക്ക് ഇരുവർക്കും എന്താണ്? വധശിക്ഷ നൽകേണ്ടതാണ്. അപ്പൊ അതാണ് ഇവിടെ ഉപമ ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ടുപേരും ഒരേ തരം ശിക്ഷയ്ക്ക് അല്ലെങ്കിൽ ഒരേ തരം കുറ്റമാണ് ചെയ്യുന്നത്, ഒരേ ശിക്ഷയ്ക്ക് അർഹരാണ്. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം വാ മൃണാള ധവള പാദൈർന്യൂന പദാചരൻ വൃഷരൂപേണ കിം കശ്ചിതാണ്. വൃഷരൂപേണ കിം കശ്ചിത് ദേവോ ന പരിഖേദയൻ. ത്വം വാ മൃണാള ധവള പാദൈർന്യൂന പദാചരൻ വൃഷരൂപേണ കിം കശ്ചിത് ദേവോ ന പരിഖേദയൻ. കശ്ചിത് എന്നാണ് വായിച്ചോളൂ. ഹരേഷ് മാതാജി വായിക്കട്ടെ. നമോ ഭഗവതേ വാസുദേവായ. ത്വം വാ മൃണാളധവള പാദൈർന്യൂന പദാചരൻ വൃഷ്ണരൂപേണ കിം കഞ്ചിത്
ദേവോ ന കശ്ചിത് ദേവോ ന പരികേദയൻ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. വൃഷരൂപേണ അല്ലെ, വൃഷരൂപേണ കൃഷ്ണരൂപേണ പദാനുപദാർത്ഥം. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജെ ത്വം അങ്ങ് വാ അതോ മൃണാള ധവള താമരപ്പൂവിനെ പോലെ വെളുത്ത അല്ലെ. ധവള എന്ന് വെച്ചാൽ വെളുത്ത. മൃണാള താമരപ്പൂവിന് വേറൊരു പേര് ഇതും കൂടെ വാക്കും കൂടെയാണ് അല്ലെ. മൃണാള താമരപ്പൂവിനെ പോലെ വെളുത്ത പാതൈ 3 കാലുകൾ ന്യൂന ഇല്ലാത്തതിനാൽ പദ ഒറ്റക്കാലിൽ ചരൻ ചരിക്കുന്നു. വൃഷ കാള. വൃഷഭൻ നമ്മൾ കേട്ടിട്ടുണ്ട്. വൃഷ കാള രൂപേണ രൂപത്തിൽ കിം അതോ കശ്ചിത് ആരോ ദേവൻ നഹ നമുക്ക് പരിഖേദയൻ ദുഃഖമുണ്ടാക്കുന്ന. അപ്പൊ ഇവിടെ പരീക്ഷത്ത് പറയുകയാണ് ആരാണ് കാളയുടെ രൂപത്തിൽ 3 കാലുകൾ നഷ്ടപ്പെട്ട് ഒറ്റക്കാലിൽ നിൽക്കുന്ന അങ്ങ് ഇതാണ് ഏതെങ്കിലും ദേവനാണോ എന്നിവിടെ ചോദിക്കുകയാണ്. അപ്പോ കാളയെ കണ്ടപ്പോ ചോദിക്കുന്നു അങ്ങ് ഏതെങ്കിലും ദേവൻ കാളയുടെ രൂപത്തിൽ എത്തിയതാണോ. പക്ഷെ കാളയ്ക്ക് എന്താ ഇവിടെ ന്യൂനത എന്ന് പറയുന്നത് 3 കാലുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു അല്ലേ. അപ്പൊ ഏതാണ് ഈ 4 കാലുകൾ എന്ന് പറയുന്ന ഏതാണ്? കാലങ്ങള് യുഗങ്ങള് അല്ല യുഗമല്ല. സത്യം, 4 ധർമ്മം, ആ സത്യം, ധർമ്മം, ദയ, സത്യം, തപസ് സത്യം, അല്ലെ. തപസ്. തപസ്. പിന്നെ എന്താ പറയുന്നത്? ശൗചം. ശൗചം, തപസ്, ശൗചം വൃത്തി. അത് കഴിഞ്ഞിട്ട് ദയ അല്ലെങ്കിൽ അനുകമ്പ. ദയ അല്ലെങ്കിൽ അനുകമ്പ. പിന്നെ വരുന്നത് സത്യം അല്ലെ. ആ 4 കാലുകളെന്നാ ഇതിനെ പറയുന്നത്. അപ്പൊ കാളയുടെ കാലല്ല, നമ്മുടെ നമ്മുടെ ജീവിതത്തില് അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന്റെ അല്ലെ. സനാതന ധർമ്മത്തിന്റെ 4 കാലുകളായിട്ടാണ് ഇത് പറയുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളണം. തപസ്, രണ്ടാമത്തെ ശൗചം, മൂന്നാമത്തെ ദയ, നാലാമത്തത് സത്യം. അപ്പൊ ഇപ്പൊ സത്യം മാത്രമേ ഈ ഘട്ടത്തിലുള്ളൂ എന്നാണ്. കലിയുഗത്തിൽ സത്യം മാത്രമേ ഉള്ളൂ എന്നാണ്. ട്രൂത്ത്ഫുൾനെസ് അല്ലെ. സത്യസന്ധത മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ പറയുന്നത് സത്യയുഗത്തില് 4 കാലുകൾ ഉണ്ടായിരുന്നു. ത്രേതായുഗത്തിൽ 1 കാല് നഷ്ടപ്പെട്ടു. സത്യയുഗത്തിൽ തപസ്സാണ് അല്ലെ. രണ്ടാമത്തെ ത്രേതായുഗമായപ്പോ എന്താണ് 3 കാലേ ഉള്ളൂ. അപ്പൊ അത് ഏതാണ്? ശൗചം, ദയ, തപസ് നഷ്ടപ്പെട്ടു. ശൗചം, ദയ, സത്യം 3 ഉള്ളൂ. ത്രേതായുഗത്തിൽ ശൗചം നഷ്ടപ്പെട്ടു. ദ്വാപര യുഗത്തിൽ വന്നപ്പോ ദയ നഷ്ടപ്പെട്ടു. ഇപ്പൊ കലിയുഗത്തില് ഏത് മാത്രമേ ഉള്ളൂ? സത്യം മാത്രമേ നിലവിലുള്ളൂ. ഒരു കാലാണ് അപ്പൊ ഈ കാളയ്ക്കുള്ളത്. സത്യമാണോ മാതാജി? ട്രൂത്ത്ഫുൾനെസ്. അത് മാത്രമേ ഇപ്പൊ ഉള്ളൂ. ഒരു കാല് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങ് ദേവൻ വല്ലതും ആണോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. അനന്തരം അദ്ദേഹം ഋഷഭത്തോട് ഇപ്രകാരം ആരാഞ്ഞു. എന്താണ്? ഹരേ കൃഷ്ണ. ഹേ താങ്കൾ ആരാണ്? താമരപ്പൂ പോലെ വെളുത്ത ഋഷഭം തന്നെയാണോ അങ്ങ്? അപ്പൊ അങ്ങ് കാള തന്നെയാണോ അതോ ദേവനാണോ എന്നുള്ളത്. 3 പാദങ്ങൾ നഷ്ടപ്പെട്ടിരിക്കയാൽ അങ്ങ് ഒറ്റക്കാലിൽ സഞ്ചരിക്കുന്നു. ഞങ്ങൾക്ക് മനസ്താപമുണ്ടാക്കാനായി ഋഷഭരൂപത്തിലുള്ള ഏതെങ്കിലും ദേവനാണോ അങ്ങ്? അപ്പൊ എന്താണ്? ഒറ്റക്കാലിൽ നിൽക്കുന്നത് കാണുമ്പോൾ ധർമ്മിഷ്ഠനായ രാജാവിന് എന്താണ് തോന്നുക? വിഷമം തോന്നും അല്ലേ. മനസ്താപം തോന്നും. എന്നുവെച്ചാൽ രാജാവിന്റെ രാജ്യത്ത് ഒറ്റക്കാലിൽ ഒരു ജീവി നിൽക്കുന്നു അല്ലെ. ഋഷഭൻ നിൽക്കുന്നു. അത് രാജാവിന്റെ ഡ്യൂട്ടിയാണ്. എല്ലാ കാലുകളും ഉള്ള ഒരു മൃഗത്തിനാണ് കാണാൻ ഉദ്ദേശിക്കുന്നത് അല്ലെ. അപ്പൊ 3 കാല് നഷ്ടപ്പെട്ടപ്പോ എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് എന്താണ്? ഞങ്ങൾക്ക് മനസ്താപം ഉണ്ടാക്കാനായി ഋഷഭരൂപത്തിലുള്ള ഏതെങ്കിലും ദേവനാണോ അങ്ങ് എന്നാണ് ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. കുറഞ്ഞ പക്ഷം പരീക്ഷിത്ത് മഹാരാജാവിന്റെ കാലം വരെയെങ്കിലും പശുവിന്റെയും കാളയുടെയും പരിതാപകരമായ അവസ്ഥ ആർക്കും സങ്കല്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞ് എല്ലാവരും അധർമ്മികളായിട്ട് മാറി അല്ലെ കലിയുഗത്തില്.
അപ്പോൾ പരീക്ഷിത്ത് ധർമ്മിഷ്ഠനായ രാജാവാണ്. എന്താണ് വേദങ്ങളും ഒക്കെ അനുസരിച്ച് സനാതന ധർമ്മം അനുസരിച്ച് രാജ്യം ഭരിക്കുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം വരെയെങ്കിലും എന്തുണ്ടാകണം? എല്ലാം നന്നായിട്ട് പോകണം അല്ലേ? ആകയാൽ പരീക്ഷത്ത് മഹാരാജാവ് അത്തരമൊരു ഭയാനകമായ ദൃശ്യം കണ്ട് അത്ഭുതപ്പെട്ടു. പശുവിൻ്റെയും കാളയുടെയും ഭാവി സൂചിപ്പിക്കുന്നതിനായി അത്തരമൊരു പരിതാപാർഹമായ അവസ്ഥ സ്വീകരിച്ച ഏതെങ്കിലും ദേവനാണോ ഋഷഭമെന്ന് അദ്ദേഹം ആരാഞ്ഞു. അപ്പൊ എന്താ, ഈ യുഗത്തില് മഹാരാജാവിന്റെ ആ കാലഘട്ടത്തില് ഏതാണ് ആ കാളയ്ക്കും പശുവിനും ഒന്നും, അതായത് നല്ല പവിത്ര മൃഗങ്ങൾക്ക് പോലും എന്തില്ല, നിലനിൽപ്പില്ല എന്നാണല്ലേ, അവർക്ക് പോലും സംരക്ഷണം ലഭിക്കുന്നില്ല എന്നത് കാണിക്കാനായിട്ട്, അതിൻ്റെ സൂചന നൽകുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ദേവൻ ആ കാളയുടെ രൂപം എടുത്തതാണോ എന്നാണ് ഇവിടെ പരീക്ഷത്തിന് സംശയം വന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. ന ജാതു കൗരവേന്ദ്രാണാം ദോർദണ്ഡ പരിരംഭിതേ ഭൂതലേ അനുപദന്തി അസ്മിൻ വിനാതേ പ്രാണിനാം ശുചഃ. അനുപദന്തി ഇവിടെ കിടപ്പുണ്ട്. അനുപദന്തി അസ്മിൻ ഭൂതലേ അനുപദന്തി അസ്മിൻ വിനാതേ പ്രാണിനാം ശുചഃ. ന ജാതു കൗരവേന്ദ്രാണാം ദോർദണ്ഡ പരിരംഭിതേ ഭൂതലേ അനുപദന്തി അസ്മിൻ വിനാതേ പ്രാണിനാം ശുചഃ. ഒരാൾ വായിച്ചോളൂ. ഓ നമോ ഭഗവതേ ജാതു കൗരവേന്ദ്രാണാം ദോർദണ്ഡ പരിരംഭിതേ ഭൂതലേ അനുപതന്ത്യസ്മിൻ വിനാതേ പ്രാണിനാം ശുചഃ. ഹരേ കൃഷ്ണ. അതാണ് പദാർത്ഥം. ന അല്ല, ജാതു ഏത് സമയത്തും, കൗരവ ഇന്ദ്രാണാം കുരുവംശത്തിലെ രാജാക്കന്മാരുടെ ദോർദണ്ഡ ബാഹുക്കളുടെ കരുത്ത് പരിരംഭിതേ സംരക്ഷിക്കപ്പെടുകയാൽ ഭൂതലത്തിൽ അനുപദന്തി മനോവിഷമം ഉണ്ടാക്കുന്നു. അസ്മിൻ ഇപ്പോൾ ഇതുവരെ വിന രക്ഷിക്കുകയും എതിർക്കുകയും തേ നിന്നെ പ്രാണിന ജീവാത്മാക്കളുടെ ശുചഃ നയനങ്ങളിൽ അശ്രുഗണങ്ങൾ കാണുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ വിവർത്തനത്തിൽ ചില പ്രഭുപാദർ പറയുന്നു, കുരുവംശ രാജാക്കന്മാരുടെ കരുത്തുറ്റ കരങ്ങളിൽ സംരക്ഷിതമായ ഒരു രാജ്യത്ത് ദുഃഖത്തിൻ്റെതായ അശ്രുഗണങ്ങൾ താങ്കളുടെ നയനങ്ങളിൽ കാണുന്നത് ഇത് ആദ്യമായാണ്. അപ്പൊ കാള എന്ത് ചെയ്യുന്ന, കാളയുടെ കണ്ണിൽ എന്ത് കാണുന്നു? കണ്ണുനീർ കാണുന്നു അല്ലേ? ദുഃഖം കൊണ്ട് കണ്ണുനീർ കാണുന്നു. അത് എന്താണ്? ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ആരുടെ കുലത്തിൽ കാണുന്നത്? കുരുവംശ രാജാക്കന്മാരുടെ ആ രാജ്യത്ത് കാണുന്നത്. അപ്പൊ അവരെന്താണ്? കരുത്തുറ്റ രാജാക്കന്മാരാണ്. അവരെല്ലാവരെയും എന്ത് ചെയ്യുന്നു? ഒരേപോലെ സംരക്ഷിക്കുന്നു അല്ലെ? അവരുടെ രാജ്യത്ത് ദുഃഖം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും കണ്ണുനീർ പൊഴിക്കേണ്ടി വന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഒരു കാളയുടെ കണ്ണിൽ എന്ത് ചെയ്യുന്നത്? കണ്ണുനീർ ആര് കാണുന്നത്? കുരുവംശ രാജാവ് കാണുന്നത്. ഇതുവരെയും രാജാവിന്റെ അശ്രദ്ധയാൽ ഭൂമിയിൽ ആരും ഒരിക്കലും കണ്ണീർ പൊഴിച്ചിട്ടില്ല. ഇപ്പൊ രാജാവ് എന്താണ്? അശ്രദ്ധ കൊണ്ട് ആർക്കും ദുഃഖം വന്നിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. രാജാവ് അത്രയ്ക്ക് എന്താണ്? ജനങ്ങളെയും മൃഗങ്ങളെയും എല്ലാ ജീവജാലങ്ങളെയും എല്ലാം നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇതുവരെ അശ്രദ്ധ ഉണ്ടായിട്ടില്ല. അത് കാരണം ആർക്കും കരയാനായിട്ട് ഇട വന്നിട്ടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതെല്ലാം പരീക്ഷത്ത് രാജാവ് പറയുന്നത് തന്നെയാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയം. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ജീവന് സംരക്ഷണം നൽകുകയാണ് സർക്കാരിന്റെ പ്രഥമവും പ്രമുഖവും പരമവുമായ ധർമ്മം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം, പരമം എന്ന് വെച്ചാൽ ശ്രേഷ്ഠമായിട്ടുള്ള ധർമ്മം, പ്രമുഖം പ്രധാനപ്പെട്ട, പ്രഥമം ആദ്യത്തേത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തേതായ ശ്രേഷ്ഠമായിട്ടുള്ള ധർമ്മം എന്താണ്? എല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കും അല്ലെ, മനുഷ്യർക്കും മൃഗങ്ങൾക്കൊന്നും എടുത്ത് പറയുന്ന കാരണം എന്താണ്? കശാപ്പ് ശാലകളൊന്നും അവിടെ ഇല്ല അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് മൃഗങ്ങളുടെ എടുത്ത് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ എന്ത് ചെയ്യണം? സംരക്ഷണം നൽകണം. അത്തരം കാര്യങ്ങളിൽ സർക്കാരിന് ഏതൊരു വിവേചനവും പാടില്ല. എന്ത് വിവേചനം? മനുഷ്യരെന്നോ മൃഗങ്ങളെന്നോ എന്ന് വെച്ചാൽ മനുഷ്യർക്ക് മൃഗങ്ങളെ കൊന്ന് തിന്നാനുള്ള അവകാശം ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മൃഗങ്ങളെയും സംരക്ഷിക്കണം. അപ്പൊ മനുഷ്യന്റെ ആഹാര സാധനം അല്ല മൃഗങ്ങൾ എന്നാണ്.
അതാ വിവേചനം ഇല്ല എന്ന് പറയുന്നത്. ഇപ്പൊ ആണെങ്കിലോ നിറയെ എന്താണ് കശാപ്പ് ശാലകൾ. ആർക്ക് വേണ്ടിയാ? മനുഷ്യന് മാംസം ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കശാപ്പ് ശാലകൾ, അല്ലേ? അപ്പൊ അവിടെ എന്തുണ്ട്? വിവേചനമുണ്ട്. പാവം മൃഗങ്ങളെ കൊന്ന് തിന്നാൻ ആർക്ക് അവകാശം കൊടുത്തിരിക്കുന്ന പോലെയാണ് മനുഷ്യർക്ക്, അല്ലേ? അത് പാടില്ല എന്നാണ്. കലിയുഗത്തിൽ നിർമ്മല ഹൃദയരായ ആത്മാക്കൾക്ക് സംഘടിതമായ മൃഗകശാപ്പുകൾ അഥവാ അറവുശാലകൾ കാണുന്നത് തന്നെ ഭീതി ഉളവാക്കുന്നതാകുന്നു. ഇപ്പൊ നമ്മൾ എല്ലായിടത്തും എന്താണ്? കശാപ്പ് ശാലകൾ എല്ലായിടത്തും, കടകളിൽ ഇങ്ങനെ ആടിനെയും ഒക്കെ തൂക്കിയിട്ടേക്കുന്ന കാണാം, അല്ലേ? കൊന്ന് തലകീഴായിട്ട് തൂക്കിയിട്ടേക്കുന്ന കാണാം. അത് നിർമ്മല ഹൃദയരായ മനുഷ്യർക്ക് എന്ത് ചെയ്യുന്നു? ഇതെല്ലാം കാണുമ്പോൾ വിഷമം ഉണ്ടാകുന്നു, ഭീതി ഉണ്ടാകുന്നു എന്നാണ്. കാളയുടെ നേത്രങ്ങളിലെ അശ്രുക്കൾ ഹേതുവായി അനുതപിച്ചു കൊണ്ടിരുന്ന പരീക്ഷിത്ത് മഹാരാജാവ് തൻ്റെ സാമ്രാജ്യത്ത് അത്തരമൊരു അഭൂതപൂർവമായ സംഭവം ദർശിച്ച് അത്ഭുത പരതന്ത്രനായി. അപ്പൊ എന്താണ്? ഒരു ജീവി ഇങ്ങനെ ആദ്യമായിട്ട് കരയുന്നത് കാണുന്നു, അല്ലേ? എല്ലാവർക്കും, എല്ലാ ജീവജാലങ്ങൾക്കും ഒരേപോലെ സംരക്ഷണം നൽകുന്ന രാജാവിൻ്റെ രാജ്യത്ത് ആദ്യമായിട്ടൊരു മൃഗം എന്ത് ചെയ്യുന്നു? കരയുന്നു എന്നാണ്. അപ്പോൾ അത് എന്താണ്? അപ്പൊ ഈ നേത്രങ്ങളിലെ അശ്രുക്കളെന്ന് വെച്ചാൽ ദുഃഖമാണ്, അല്ലേ കാണിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് രാജാവിന് എന്ത് ചെയ്തു? അത്ഭുതം തോന്നി എന്നാണ്. ജീവനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരും മൃഗങ്ങളും തുല്യ സംരക്ഷിതരാകുന്നു. അപ്പൊ മൃഗങ്ങൾക്കും ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്, മനുഷ്യനും ഉണ്ട്, അല്ലേ? അപ്പൊ അതുകൊണ്ട് രണ്ടു കൂട്ടരും എന്താണ്? തുല്യരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആസ്തിക രാജ്യത്തിന്റെ രീതിയാണത്. ആസ്തിക രാജ്യം നേരത്തെ എന്താ പറഞ്ഞ? വിശ്വാസമുള്ള ഈശ്വരനെ സംരക്ഷിക്കും. ഈശ്വരഭക്തിയിൽ അതിവിശ്വസ്തനായ അതെ, ഈശ്വരനിൽ വിശ്വാസമുള്ള ഒരു രാജ്യം, അല്ലേ? അതാണ് ആസ്തിക രാജ്യം. അപ്പൊ ആസ്തിക രാജ്യങ്ങളിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ വ്യത്യാസമില്ല. കാരണം എന്താണ്? ഭഗവാന്റെ അംശമാണ് ആരാ? മൃഗങ്ങളും മനുഷ്യരും, അല്ലേ? രണ്ടുപേരും ഒരേപോലെയാണ് എന്നുള്ളതാണ്. അപ്പം ജീവജാലങ്ങളെ ഒന്നും നമ്മൾ കൊന്നു തിന്നരുത് എന്നാണ് പറയുന്നത്. അപ്പൊ അതെല്ലാവരും അത് പാലിക്കുക. നമ്മളാരും കഴിക്കുന്നില്ല, മാംസമൊന്നും കഴിക്കുന്നില്ല. കഴിക്കുന്നവരടുത്തും പറയുക നമ്മളെ പോലെ തന്നെ അതിന് എന്തുണ്ട്? ആത്മാവും പരമാത്മാവും ഒക്കെ അതിനും ഉണ്ട്, അല്ലേ? അപ്പൊ അതിന് എന്ത് വേദനയൊക്കെ ഇപ്പൊ പറയും, വേദന അനുഭവിക്കാതെ കൊല്ലാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെന്നൊക്കെ ഇപ്പൊ പറയും, അല്ലേ? ഹരികൃഷ്ണ, എന്താണെങ്കിലും ഒരു ആത്മാവിനെ ഹനിക്കുകയാണ്. ആത്മാവിനെ ഹനിക്കാനേ നമുക്ക് സാധിക്കൂ. നമുക്കതിന് ജീവൻ കൊടുക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കത്തില്ല.